Hi everyone, welcome again to Dr. Anjusha Pediacare. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിലെ സ്നോറിംഗ് അല്ലെങ്കിൽ കൂർക്കം വലി എന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്. കുട്ടികളിലെ കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിംഗ് നമുക്ക് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു അവസ്ഥയാണോ എന്ന് നോക്കാം. സാധാരണമായി നമ്മൾക്ക് ശ്വാസം വലിക്കുന്ന സമയത്ത് അന്തരീക്ഷത്തിലുള്ള ഈ എയർ നമ്മുടെ മൂക്കിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തുന്നു. അപ്പോൾ നമ്മുടെ മൂക്കിനുള്ളിൽ കുഞ്ഞു കുഞ്ഞു സിലിയറി മെക്കാനിസംസ് അല്ലെങ്കിൽ ആക്ഷൻ വഴി ഈ എയർ ജസ്റ്റ് ഒന്ന് പ്യൂരിഫൈഡ് ആയിട്ടായിരിക്കും ലങ്സിലേക്ക് എത്തുക. അപ്പം ഈ ഒരു പ്രോസസ്സ് എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ വരുമ്പോഴാണ് ശ്വാസം വലിക്കുന്ന സമയത്തൊക്കെ ഈ കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിങ് അനുഭവപ്പെടുന്നത്. അപ്പം ഇത് എപ്പോഴാണ്, ഏതൊക്കെ കണ്ടീഷൻസിലാണ് ഈ കൂർക്കം വലി ഉണ്ടാകുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ, ഈ നമ്മുടെ മൂക്കിന് പുറകിൽ ഒരു നെയ്സോ ഫാരിങ്സ് എന്ന് പറയുന്ന ഒരു സ്പേസ് ഉണ്ട്. ഈ സ്പേസിന് ഒരു ഒബ്സ്ട്രക്ഷൻ വരുമ്പോഴാണ് ഈ കൂർക്കം വലി അല്ലെങ്കിൽ എയർ പോകുന്നതിന് തടസ്സം ഉണ്ടാകും. അപ്പോൾ ആ സമയത്താണ് കുട്ടികളിൽ നമ്മൾ കൂടുതലായും സ്നോറിങ് അല്ലെങ്കിൽ കൂർക്കം വലി എന്ന അവസ്ഥ കാണുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെ രോഗാവസ്ഥയിലാണെന്ന് ചോദിക്കുവാണെങ്കിൽ, ഒന്നാമതായി നമ്മൾ ഇത് കാണുന്നത് ചെറിയ ഗ്രന്ഥികളുടെയൊക്കെ വീക്കത്തിലാണ്. അതായത് മൂക്കിനുള്ളിലെ ദശ വളർന്നു വരുമ്പം, അല്ലെങ്കിൽ അഡിനോയിഡ് എന്ന് പറയുന്ന ഒരു ഓർഗൻ ഉണ്ട്. അപ്പോൾ അഡിനോയിഡിന് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വരുമ്പം, അഡിനോഡൈറ്റിസ് അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി, അലർജി പോലുള്ള രോഗങ്ങളിലും, അതുപോലെ തന്നെ ഒബിസിറ്റി അല്ലെങ്കിൽ പൊണ്ണത്തടിയൊക്കെ വരുമ്പം ഈ നെയ്സോഫാരിക് സ്പേസ് ഒന്ന് ചെറുതാകും. ബാക്കിയെല്ലാം കുറച്ച് വണ്ണം വെച്ച് വരുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്പേസിന്റെ നാരോനെസ് വരുമ്പോഴാണ്, ഒന്ന് നാരോ ആയിട്ട് വരുമ്പോഴാണ് അവിടെ ഒബ്സ്ട്രക്ഷൻ വരുന്നത്. ആ സമയത്താണ് കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിങ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ കുട്ടികളിൽ സാധാരണമായും കണ്ടുവരുന്നത് അഡിനോഡൈറ്റിസ് അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയിലാണ്. അപ്പോൾ എന്താണ് ഈ അഡിനോഡൈറ്റിസ് അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന രോഗമെന്ന് നോക്കാം. അഡിനോയിഡ് എന്ന് പറയുന്നത് ഒരു ലിംഫോയിഡ് ഓർഗൻ ആണ്. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് നെയ്സോ ഫാരിങ്സ് എന്ന് പറയുന്ന മൂക്കിന് പുറകിലുള്ള ഒരു സ്പേസിലാണ്. അപ്പം ഇത് കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി വരുന്ന സമയത്ത് കുറച്ചൊന്ന് വലുതാക്കും, അതിൻ്റെ സൈസ് ഒന്ന് ചെറുതായി കൂടി വരും. അതായത് ഒരു 4 മുതൽ 8 വയസ്സ് വരെ പ്രായമാകുമ്പോഴേക്കും ഈ അഡിനോയിഡ് ഗ്രന്ഥികളുടെ സൈസ് കുറച്ച് വലുതായി വരും. അതിനുശേഷം 8 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഗ്രന്ഥികളുടെ സൈസ് ചെറുതായി മാറുകയും ചെയ്യും. അപ്പം ചില സമയത്തൊക്കെ ഈ അഡിനോയിഡിന് ഇൻഫെക്ഷൻ വരും, അണുബാധ അല്ലെങ്കിൽ അഡിനോഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ വരും. ചിലപ്പം അലർജി കാരണം അഡിനോയിഡിന് ഒരു വീക്കം വരാം, അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന അവസ്ഥ. ഈ രണ്ടവസ്ഥയിലും നെയ്സോഫാരിങ്സിന്റെ സ്പേസ് കുറയുകയും അവിടെ ഒരു ഒബ്സ്ട്രക്ഷൻ വരികയും ആ സമയത്ത് കുട്ടികൾ ശ്വാസം വലിക്കുമ്പം ഒബ്സ്ട്രക്ഷൻ വരുന്നതുകൊണ്ട് തന്നെ കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിങ് ഒരുപാട് അധികമായി നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പം അഡിനോഡൈറ്റിസ് അല്ലെങ്കിൽ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്ന രോഗത്തിന് മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, സ്നോറിങ് അല്ലാതെയുള്ള മറ്റ് ലക്ഷണങ്ങൾ? ഒന്നാമതായി കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിങ് തന്നെയാണ്. മറ്റ് ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഈ കുട്ടികളെല്ലാവരും മൗത്ത് ബ്രീത്തേഴ്സ് ആയിരിക്കും, വായിൽ കൂടെ ആയിരിക്കും ഇവർ ശ്വാസം എടുക്കുന്നത്. വായിൽ കൂടെ ശ്വാസം എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, മൂക്കിൽ കൂടെ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ അവിടെ സിലിയറി ആക്ഷൻ മെക്കാനിസം വഴി ജസ്റ്റ് എയർ പ്യൂരിഫൈഡ് ആയിട്ടാണ് ലങ്സിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ പ്യൂരിഫിക്കേഷൻ നടക്കാത്തതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിലുള്ള എയർ വായിൽ കൂടെ ലങ്സിലേക്ക് പോകുമ്പോൾ റിക്കറന്റ് ഇൻഫെക്ഷൻസ്, അതായത് ഇടവിട്ടുള്ള ചുമ, പനി, ശ്വാസമുട്ട്, കഫക്കെട്ട് തുടങ്ങിയ റിക്കറന്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് കുട്ടികൾക്ക് വരും. അപ്പോൾ സ്നോറിങ്, മൗത്ത് ബ്രീത്തിങ്, പിന്നെ വരുന്നത് അഡിനോയിഡ് ഫേഷ്യസ്, അതായത് നമ്മുടെ മുഖത്തിന്റെ ഒരു ഷേപ്പ് മാറും, നമ്മുടെ ടീത്തിന്റെ ഒക്കെ അലൈൻമെന്റ്, അതുപോലെ തന്നെ മുഖത്തിന്റെ ഷേപ്പിലൊക്കെ വരുന്ന ഒരു മുഖഭാവ വ്യത്യാസം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അഡിനോയിഡ് ഫേഷ്യസ് ഉണ്ടെന്ന്. അപ്പം ഇതൊക്കെയാണ് സാധാരണയായി നമ്മൾ അഡിനോഡൈറ്റിസ്, അഡിനോയിഡ് ഹൈപ്പർട്രോഫിയിൽ കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. ഇതെങ്ങനെയാണ് സ്ഥിരീകരിക്കുന്നത്? ഒന്ന് ഹിസ്റ്ററിയാണ്, നമുക്ക് പേഷ്യന്റിന്റെ ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങൾ ചോദിച്ചറിഞ്ഞ് സ്ഥിരീകരിക്കാം. അതുപോലെ തന്നെ ENT ഡോക്ടേഴ്സൊക്കെ എൻഡോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ക്യാമറ ഉള്ള ഒരു മെഷീനാണ്. അത് വെച്ച് നമുക്ക് നോക്കുമ്പോൾ ഈ അഡിനോയിഡിന്റെ സൈസ് എത്രത്തോളം വലുതായിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇനി അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം ഇല്ലെങ്കിൽ നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം. എക്സ്റേ നെയ്സോഫാരിങ്സ് ഈ ഒരു ഭാഗത്തിന്റെ എക്സ്റേ എടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് അതിന്റെ സൈസ് എത്രത്തോളം വലുതാവുന്നുണ്ട്, അഡിനോയിഡ് ഏത് ഗ്രേഡിലാണ് ഇരിക്കുന്നതെന്നൊക്കെ നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. അതനുസരിച്ചായിരിക്കും അഡിനോയിഡിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം മെയിനായിട്ടും നമ്മൾ ഇതിന്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത് എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ അത് ആദ്യം ചികിത്സിക്കാവുന്നതാണ്. അഡിനോഡൈറ്റിസ് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ ആന്റിബയോട്ടിക് മരുന്നുകൾ കൊടുക്കും. മിക്കവാറും കുട്ടികൾക്കും ഇതിനോടനുബന്ധിച്ച് ഒരു അലർജി കൂടെ ഉണ്ടാവും. അപ്പോൾ അലർജി നമ്മൾ ട്രീറ്റ് ചെയ്യണം. ആന്റി അലർജൻസ് മെഡിക്കേഷൻസ് ഉണ്ട്, മോണ്ടിലൂക്കാസ് എന്നൊക്കെ പറഞ്ഞ മരുന്ന് നമ്മൾ കുറച്ച് കാലം ലോങ് ടേം ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ മെയിനായിട്ടും ഈ അഡിനോയിഡിന്റെ ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നെയ്സൽ സ്പ്രേ ആണ്. നമ്മൾ ചെറിയ ജലദോഷത്തിനൊക്കെ ഉപയോഗിക്കുന്ന നെയ്സൽ സ്പ്രേ അല്ല കേട്ടോ, ഇതൊരു സെപ്പറേറ്റ് ക്ലാസ് ഓഫ് മരുന്ന് തന്നെയാണ്. ഫ്ലൂട്ടിക്കസോൺ, മൊമറ്റസോൺ എന്നൊക്കെ പറയുന്ന നെയ്സൽ സ്പ്രേ ആണ് നമ്മൾ അഡിനോയിഡ് ഗ്രന്ഥിയുടെ നീർക്കെട്ടിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു ENT ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു പീഡിയാട്രിഷ്യന്റെ, ഫിസിഷ്യൻ ഡോക്ടറുടെ ഒക്കെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ചില സമയങ്ങളിൽ കുട്ടികൾക്ക് നമ്മൾ ഈ
മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് അതായത് ഇതുപോലെയുള്ള നേസൽ സ്പ്രേകളും മരുന്നുകളും ഒക്കെ കൊടുത്താലും വിട്ടുമാറുന്നത് റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻസ് വരുന്നു, സിംറ്റമാറ്റിക്കലി ഒരു ഇമ്പ്രൂവ്മെൻറ്റും വരുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് ഇടവിട്ട് അഡിനോയിഡ് ഗ്രന്ഥി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നു. അതുപോലെ തന്നെ രാത്രിയിലൊക്കെ ശ്വാസം വലിക്കുന്ന സമയത്ത് ശ്വാസം ഇടയ്ക്ക് നിന്ന് പോകാം, അപ്നിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ വരാം. ഈ അപ്നിയ നമ്മൾ അറിയണമെന്നില്ല, കാരണം അപ്നിയ എന്ന് പറയുന്നത് 20 സെക്കൻഡിനുള്ളിൽ ശ്വാസം നിന്ന് പോകുന്നതാണ്. അപ്പോൾ 20 സെക്കൻഡൊക്കെ ശ്വാസം നിന്ന് പോകുമ്പോൾ ഉറക്കത്തിൽ അത് അറിയണമെന്നില്ല. ആ സമയത്ത് ശ്വാസം നിൽക്കുമ്പോൾ ഓക്സിജൻ നമ്മുടെ തലച്ചോറിലേക്കും ബ്രെയിനിലേക്കും ഒക്കെ ഉള്ള ഓക്സിജൻ സപ്ലൈയും ആ സമയത്ത് കുറഞ്ഞു പോകും. ഇതിങ്ങനെ റിക്കറൻ്റ് ആയിട്ട് സംഭവിക്കുമ്പം ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ കുറഞ്ഞു പോകുന്നതിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയെയും കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെൻറ്റിനെയൊക്കെ അത് ബാധിക്കും. കുഞ്ഞുങ്ങളൊക്കെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഭയങ്കരമായ ക്ഷീണം, തലവേദന, അലസത, അതുപോലെ തന്നെ വളർച്ചയിലൊക്കെ ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ്, പിന്നെ ADHD, ഹൈപ്പർ ആക്ടിവിറ്റി, ഇറിറ്റബിലിറ്റി, ഉറക്കം ശരിയാവാത്തതുകൊണ്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഈ അഡിനോയിഡ് ഹൈപ്പർട്രോഫി, അഡിനോയിഡ് ഗ്രന്ഥികൾ വലുതായി വരുന്ന അപ്നിയ രോഗാവസ്ഥയിലോട്ട് വരുമ്പോഴത്തേക്കും കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇതുമൂലം വളരെ സിംറ്റമാറ്റിക് ആവുകയും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടും അഡിനോയിഡിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറാതെ വരികയും ആയി വരുന്ന കുട്ടികൾക്കെല്ലാം അഡിനോയിഡിൻ്റെ സർജിക്കൽ കറക്ഷൻ ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഡോക്ടറെ കാണിച്ച് മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊടുത്തിട്ടും കുറയുന്നില്ലെങ്കിൽ തീർച്ചയായും സർജിക്കൽ കറക്ഷന് വേണ്ടി തന്നെ പോകേണ്ടതുമാണ്. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപയോഗമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ദിസ് ഈസ് ഡോക്ടർ അഞ്ജുഷ സൈനിങ് ഓഫ്. ടേക്ക് കെയർ ആൻഡ് ബൈ.